ഗ്രേസ് ടിവിയുടെ പ്രഭാത സന്ദേശത്തിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് ദൈവവചനം സംസാരിക്കുന്നത് പാസ്റ്റർ റെന്നി ഇടപ്പറമ്പിൽ. പ്രാർത്ഥനയോട് ശ്രവിച്ചാലും. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി കടന്നു വരാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, കർത്താവ് നിങ്ങളെല്ലാവരും സമൃദ്ധിയായി ഇന്ന് രാവിലെ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ കർത്താവ് നമുക്ക് അവസരം നൽകി. കഴിഞ്ഞ യൂട്യൂബിൽ കൂടെയുള്ള ഗ്രേസ് ടിവിയുടെ പ്രഭാത സന്ദേശം കഴിഞ്ഞ 1.5 വർഷം പിന്നിട്ട് കഴിഞ്ഞു. ആമേൻ. അനേക ആയിരങ്ങളെ കർത്താവിൻ്റെ വചനത്തിൽ ഉറപ്പിക്കാൻ ഈ കഴിഞ്ഞ വർഷം ദൈവം നമുക്ക് അവസരം നൽകി. ഓരോ ദിവസവും മുടങ്ങാതെ ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ആലോചന തിരുസന്നിധിയിൽ നിന്ന് കൈക്കൊള്ളാൻ ഭാഗ്യം ലഭിച്ച പ്രിയ മക്കൾക്ക് വേണ്ടി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശ്വസ്തയോടുകൂടെ ഈ ശുശ്രൂഷ ഫലമേൽപ്പിക്കപ്പെട്ട യേശു രാജാവിന് മുഴുമാനവും മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം 34:18 ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവസന്നിധിയിൽ വചനധ്യാനവും പ്രാർത്ഥനയും നടത്തുമ്പോൾ എൻ്റെ ഹൃദയത്തോട് വ്യക്തമായി കഴിഞ്ഞ രാത്രിയിൽ ഇടപെട്ട ഒരു ദൈവിക സന്ദേശം ഇന്ന് പകൽ ഞാൻ നിങ്ങൾക്കത് കൈമാറുകയാണ്. വാക്യം ഇങ്ങനെയാണ്, 34:18 ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വചനത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹൃദയം നുറുങ്ങിയവർക്കാണ് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ദൈവവും തൻ്റെ മകനും തമ്മിലുള്ള ഒരു വെളിപ്പെടുത്തൽ. മകൻ അപ്പച്ചൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഉള്ള ദൈവിക ആശ്വാസം. ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ അടുക്കൽ അടുത്തു ചെല്ലുമ്പോൾ അവൻ്റെ ഹൃദയവും അവൻ്റെ മനസ്സും അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ഈ രാവിലെ നമ്മുടെ മനസ്സറിയുന്ന ഒരു ദൈവം, നമ്മുടെ ഹൃദയ വിചാരങ്ങളെ അറിയുന്ന ദൈവം, നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളെ അറിയുന്ന ദൈവം. നമ്മൾ ആഗ്രഹിക്കുകയും താലോലിക്കുകയും കൊണ്ടു നടക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത വിഷയങ്ങൾ ഹൃദയത്തിനകത്ത് കിടക്കുമ്പോൾ, ആ വിഷയങ്ങൾക്കൊരു പരാജയം വരുമ്പോൾ നമ്മുടെ ഹൃദയം തണുത്തുപോകും, നമ്മുടെ ഹൃദയം വിറങ്ങലിക്കും, നമ്മുടെ ഹൃദയം എന്തു ചെയ്യുമോ നുറുങ്ങിപ്പോകും, മനസ്സ് തകർന്നു പോകും. ഹൃദയനുറുക്കത്തോടുകൂടെ ഒരു നുറുങ്ങിയ ഹൃദയം, മുറിഞ്ഞ ഹൃദയം, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഹൃദയം, അതിനെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. കാരണം മുറിഞ്ഞതാണ്, നുറുങ്ങിയതാണ്. അതിന് വേണ്ട വിധത്തിൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കേടുകൾ വരാം. കാരണം അത് നുറുങ്ങിയ ഒരു വസ്തുവാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഈ മനുഷ്യൻ്റെ ഹൃദയം നുറുങ്ങിയിരിക്കുകയാണ്. പല വിഷയത്തിൽ മുറിവുകളേറ്റ്, പല വിഷയത്തിൽ പൊള്ളലുകളേറ്റ് വരിഞ്ഞു മുറുകുന്നത് പോലെ ഈ നമ്മുടെ അമ്മച്ചിമാരൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നല്ല മീൻ കിട്ടിയാൽ അതിനെ വെട്ടി റെഡിയാക്കി അതിനെ നന്നായിട്ട് ആ പിച്ചാത്തി വെച്ച് കത്തി വെച്ച് വരിഞ്ഞ് അതിനകത്തെല്ലാം മുളകൊക്കെ തേച്ച് വയ്ക്കുമ്പോൾ അതിന് ഏറിയ ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയാണ് ആ വരിഞ്ഞ് മുറിക്കുന്നത്. അതിനകത്തെല്ലാം ആ തേച്ച് പിടിപ്പിക്കുന്ന ആ പേസ്റ്റ്, ആ മുളക്, ആ അതിന് വേണ്ട കൂട്ട് അതിനകത്ത് ഓരോ ഭാഗത്തും കയറി ചെല്ലാൻ വേണ്ടിയാണ്. എന്നിട്ടത് വറുത്തെടുക്കുമ്പോൾ അത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞുറുക്കിയ ഒരു സമയമുണ്ട്. അതിനെ നന്നായിട്ട് വെട്ടി അതിൻ്റെ ചിതളുകളെല്ലാം കളഞ്ഞ് അതിൻ്റെ ചിറകളെല്ലാം വെട്ടിക്കളഞ്ഞ് വാലെല്ലാം വെട്ടിക്കളഞ്ഞ്
അതിൻ്റെ കുടലുകൾ മൊത്തമെടുത്ത് മാറ്റി അവസാനം അത് പ്ലെയിനാക്കിയിട്ട് അത് തൊലി ഉരിക്കേണ്ടതാണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ച് പിച്ചാത്തി കൊണ്ട് അതിനെ വരിഞ്ഞ് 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 അതിനകത്ത് ഈ പേസ്റ്റ് തേച്ച് കഴിയുമ്പോൾ, നേരത്തെ കൂട്ടി വെച്ച ആ പേസ്റ്റ് തേച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ആ മാംസം മുഴുവനും ആ പേസ്റ്റ് പിടിക്കും. എന്നിട്ടത് കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റുണ്ട്. അപ്പോൾ ചില ഞുറുക്കുകൾ, ചില ഞുറുങ്ങിയ വേദനകൾ, അത് മനസ്സിനെ വല്ലാതെ ഞുറുക്കിയെങ്കിൽ, മുറിച്ചെങ്കിൽ, അത് നുറുങ്ങി നുറുങ്ങി ഒരു വല്ലാത്ത പരുവമായി കിടക്കുന്ന വിഷയമാണെങ്കിൽ യഹോവ സമീപസ്ഥനാന്നുള്ള കാര്യം മറക്കരുത്. ഹൃദയം നുറുങ്ങിയവരെ യഹോവ ഉപേക്ഷിച്ചു എന്നല്ല, കൈവിട്ടു എന്നല്ല, കാണാതെ മുഖം മറച്ചു എന്നല്ല ഇവിടെ ഭക്തൻ എഴുതിയിരിക്കുന്നത്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്. ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയാം, നിങ്ങൾ നിങ്ങളുടെ വീടിനകത്ത് നുറുങ്ങിയ ഹൃദയത്തോടാണ് കഴിയുന്നതെങ്കിൽ, എവിടെയോ മുറിപ്പാടുകൾ ഉണങ്ങാത്തത്, നിൻ്റെ സഹോദരങ്ങൾ, നിൻ്റെ വീട്ടുകാർ, മാതാപിതാക്കൾ, അയൽവക്കക്കാർ, കൂടെ ജോലി ചെയ്യുന്നവർ, കൂടെ ശുശ്രൂഷിക്കുന്നവർ, എവിടെയോ നിൻ്റെ അകത്തിട്ട് തന്ന ചില മുറിവുകളുണ്ട്, നാളുകൾ കൊണ്ട് ഉണങ്ങാത്ത മുറിവുകൾ, നാളുകൾ കൊണ്ട് പൊറുക്കാൻ കഴിയാത്ത ചില മുറിവുകൾ. നമ്മുടെ ശരീരത്തിലെ മുറിവുകളൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോവും. പക്ഷെ ഇത് വർഷങ്ങളായി ഉണങ്ങാതെ ഹൃദയത്തിൻ്റെ പലക മുറിഞ്ഞു കിടക്കുകയാണ്. ഇന്ന് അങ്ങനെയുള്ള ചിലതിനെ ദൈവം തട്ടി വിളിച്ച് പറയുകയാണ്, എവിടെയാ നീ നുറുക്കൽ അനുഭവിച്ച്? ഏത് സ്ഥാനത്ത് വെച്ചാണ് നിൻ്റെ ഹൃദയം നുറുങ്ങിയത്? ചെന്ന് കയറിയ വീട്ടിലാണോ? നീ പ്രതീക്ഷിച്ച് കയറി ചെന്ന രാജ്യത്താണോ? ആ കമ്പനിയിലാണോ? നീ വിവാഹം കഴിച്ച വീട്ടിലാണോ? നിൻ്റെ ഭാര്യയുടെ മുമ്പിലാണോ? നിൻ്റെ ഭർത്താവിൻ്റെ മുമ്പിലാണോ? നിൻ്റെ കുഞ്ഞുങ്ങളുടെ മുമ്പിലാണോ? എവിടെയാണ് നിൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയത്? ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ, താങ്കൾ സ്നേഹിച്ച, താങ്കൾ കരുതിയ, താങ്കൾ തീറ്റിപ്പോറ്റിയ വ്യക്തികളിൽ നിന്നാണോ ഒരു ഹൃദയത്തിൽ മുറിവ് വന്നത്? പലപ്പോഴും പറയുന്ന കേട്ടിട്ടില്ലേ, എന്നാൽ എനിക്കത് മറക്കാൻ പറ്റുന്നില്ല, എന്നാൽ എനിക്കതങ്ങോട്ട് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വ്യാകുലപ്പെടുകയാണ്, പെട്ടെന്ന് ഞാൻ ഡൗൺ ആകുന്നു, ഞാൻ മെൻ്റലി ഡൗൺ ആകുന്നു, ഞാൻ എൻ്റെ ഹെൽത്ത് ഡൗൺ ആകുന്നു, എൻ്റെ പ്രഷർ താഴുന്നു, എൻ്റെ ഷുഗർ വർദ്ധിക്കുന്നു. എന്താണ് പറയുന്നതിൻ്റെ കാര്യം? വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് കേട്ട ചില വാക്കുകൾ, വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് കണ്ട ചില കാഴ്ചകൾ. ഒരുപക്ഷെ നിൻ്റെ ഭർത്താവിൽ നിന്ന് പ്രതീക്ഷിച്ച് കാണത്തില്ല, നീ ആ കാഴ്ച കണ്ടു കാണും. അത് കേൾക്കാൻ നീ പ്രതീക്ഷിച്ചില്ല, പക്ഷെ നീ അത് കേട്ട് കാണും. അവിടെ മുതൽ നിൻ്റെ കുടുംബജീവിതത്തിനകത്ത് ഒരു താളടി. ലക്ഷ്യം തെറ്റിയവളെ പോലെ, ബാലൻസ് തെറ്റിയവനെ പോലെ, നിൻ്റെ ഇണയോട് പൊരുത്തപ്പെടാൻ കഴിയാതെ, ക്ഷമിക്കാൻ കഴിയാതെ, ഉൾക്കൊള്ളാൻ കഴിയാതെ, ഒരുപക്ഷെ ഒരു വീട്ടിലായിരിക്കും കഴിയുന്നത്. അപ്പൻ അമ്മയും മക്കളെ കാണിക്കേണ്ടതിന് ചിലപ്പം നാടകമായിരിക്കും നീ വീട്ടിൽ കാണിക്കുന്നത്. ഉള്ളുകൊണ്ടെടുക്കാൻ പറ്റുന്നില്ല, ശാരീരികമായും മാനസികമായും ചില മുറിവുകൾ നിൻ്റെ അകത്ത് കിടക്കുന്നു. കണ്ണാലെ കണ്ട ചില കാഴ്ചകൾ, കാതാലെ കേട്ട ചില കേൾവികൾ നിമിത്തമുള്ള മുറിവുകൾ, നിൻ്റെ പാർട്ണറിൽ നിന്നും നിൻ്റെ കുടുംബസ്ഥ അവകാശത്തിൻ്റെ അകത്തു നിന്നും നീ പ്രതീക്ഷിക്കാത്ത ചിലത് വരിഞ്ഞു മുറുക്കിയതുപോലെ, മുറിഞ്ഞു കിടക്കുന്നതുപോലെ, മാംസപ്പലക മുറിഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇന്ന് പകൽ നിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ എൻ്റെ യേശുവിന് കഴിയും. നാത്തൂൻ പറഞ്ഞതും, അമ്മായിമ്മ പറഞ്ഞതും, അളിയൻ പറഞ്ഞതും, ചേട്ടൻ പറഞ്ഞതും, അനിയൻ ചെയ്തതും ഏത് തന്നെ ആയാലും നിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ മുറിവുണ്ടല്ലോ, ആ വേദനയുണ്ടല്ലോ, പൊറുപ്പിക്കുവാൻ ഉലകത്തിലൊരു മനുഷ്യനെ കഴിയൂ, അത്
നിന്റെ ദൈവമായ യഹോവയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനത്തിൽ 34 അധ്യായത്തിൽ 18 വാക്യത്തിൽ പറയുക, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ ദൂരസ്ഥനെന്നല്ല അവൻ സമീപസ്ഥനെന്ന. നമ്മുടെ ഹൃദയം നുറുങ്ങുമ്പോൾ നമുക്കുള്ളവരെല്ലാം ദൂരസ്ഥരായിട്ട് മാറും. ഇയോബിൻ്റെ ഹൃദയം നുറുങ്ങി, മക്കളുടെ നഷ്ടം, സമ്പത്ത് നഷ്ടം, ദാസിദാസന്മാരുടെ നഷ്ടം, ശരീരത്തിൽ വേദന, ഹൃദയത്തിനകത്ത് വേദന, ഇവയൊക്കെ വന്നപ്പോൾ സ്നേഹിതന്മാർ ഓടി മറഞ്ഞു. അവർ അവനെ വിട്ടു പിന്മാറിപ്പോയി. പിന്നീട് അവനോട് ഒരു വാക്കും പറയാതെ ദൈവസന്നിധി മുട്ടുമടക്കി. ഒന്നും മിണ്ടുന്നില്ല, പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. ഓടിമറയുന്ന ഒരു സമൂഹത്തിലാണ് നിൻ്റെ ജീവിതത്തിൽ ചില മുറിവുകൾ വരുമ്പോൾ, നിൻ്റെ ജീവിതത്തിൽ ഉണങ്ങാത്ത ചില സാഹചര്യങ്ങൾ വരുമ്പോൾ, അത് മക്കളിൽ നിന്നാകാം, പ്രസവിച്ച മക്കളിൽ നിന്നാകാം, ജന്മം കൊടുത്ത മക്കളിൽ നിന്നാകാം, ജന്മം തന്ന മാതാപിതാക്കളിൽ നിന്നാകാം, ഉണങ്ങാതെ കിടക്കുന്ന, മാസങ്ങളും വർഷങ്ങളുമായി ഉണങ്ങാതെ കിടക്കുന്ന, ക്ഷമിക്കാൻ കഴിയുന്നില്ല, പൊറുക്കാൻ കഴിയുന്നില്ല, വിട്ടുകളയാൻ പറ്റുന്നില്ല, ഈ വക കാര്യങ്ങൾ അകത്ത് കിടന്ന് വ്രണപ്പെട്ട് വ്രണപ്പെട്ട് അത് പൊട്ടി ചലമായി ചോരയായി ദുർഗന്ധമായി, അത് വായിൽ കൂടെയും അത് കണ്ണിൽ കൂടെയും മുഖത്തൂടെയൊക്കെ പ്രദർശിപ്പിച്ച് ആ അവസരങ്ങളെല്ലാം അലങ്കോലമാക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. എന്താ കാര്യം? ഹൃദയത്തിലെ ആ മുറിവാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവോട് പറയുന്നു, ഇങ്ങനെ മുറിഞ്ഞ ചിലത് ഈ രാവിലെ ഈ വചനം കേൾക്കുന്നുണ്ട്. ഒരിക്കലും താങ്ങാൻ കഴിഞ്ഞില്ല അല്ലേ, ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിഞ്ഞില്ല ആ അവഗണന, ആ ഒറ്റപ്പെടൽ. അത് നാട്ടുകാരാണെങ്കിൽ കുഴപ്പമില്ല, കൂട്ടുകാരാണെങ്കിൽ കുഴപ്പമില്ല, കൂടെ ജനിച്ച സഹോദരങ്ങൾ അവഗണിക്കുക, ഒറ്റപ്പെടുത്തുക, നന്മകളൊക്കെ തടഞ്ഞു വയ്ക്കുക. നോക്കുമ്പോൾ ഭയങ്കര പ്രാർത്ഥനയാ, ഭയങ്കര പ്രസംഗമാ, ഭയങ്കര ആരാധനയാ, തട്ടുപൊളിപ്പൻ പരിപാടിയാ കയ്യിരിക്കുന്നത്. ഇത് കാണുമ്പോൾ യോ, ഇവനെപ്പോലൊരു ഭക്തൻ, ഇവളെപ്പോലൊരു ഭക്തയായ ഒരു സ്ത്രീ സ്തോത്ര സ്തോത്ര സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് നടക്കത്തുള്ളൂ. പക്ഷേ അങ്ങോട്ട് അടുത്ത് ചെല്ലുമ്പോഴാണ് തനി രൂപം മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാർ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, മണ്ണ് വാരിയിടുമ്പോഴാണ് ഇനമേതാണെന്ന് അറിയുന്നത്. ചിലതൊക്കെ അറിഞ്ഞില്ലേ, ചില മണ്ണൊക്കെ ഇട്ടപ്പോൾ അറിഞ്ഞില്ലേ നിൻ്റെ മുമ്പിൽ നിന്ന് തിരിച്ച് കാണിച്ച ഇനം ഏതാണെന്ന്? ചില പ്രത്യേക സാഹചര്യങ്ങൾ വന്നപ്പോൾ, ചില നന്മയുടെ വാതിലുകൾ നിൻ്റെ മുമ്പിൽ വന്നപ്പോൾ നീ അറിഞ്ഞില്ലേ? ഇന്നലെ ചേട്ടാന്നും ചേച്ചിന്നും മോളെന്നും ചക്കരയെന്നൊക്കെ വിളിച്ചവർ ഏതിനമായിരുന്നു എന്നറിഞ്ഞില്ലേ? പക്ഷേ അങ്ങനെ നീ തകർന്നിരിക്കുകയാണെങ്കിൽ, എല്ലാവരും നിന്നെ ഓടിമറഞ്ഞാൽ, എല്ലാവരും നിന്നെ ഉപേക്ഷിച്ചാൽ, ദേ ഭാരപ്പെടരുത്, യേശു സമീപസ്ഥനാണ്. എൻ്റെ ദൈവം ദൂരെ പോകില്ല, എൻ്റെ ദൈവം നിന്നെ കൈവിടുകയില്ല. മാർത്തയുടെയും മറിയയുടെയും വീട്ടിൽ ഏക സഹോദരനായിരിക്കുന്ന ലാസർ മരിച്ചപ്പോൾ പട്ടണത്തിൽ ആളെ വിട്ട് യേശു ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് നിന്റെ സഹോദരൻ സ്നേഹിതൻ രോഗം ബാധിച്ച് മരിക്കത്തക്ക രീതി കിടക്കുന്നു പറഞ്ഞിട്ട് ദൈവം തിരിഞ്ഞു നോക്കിയില്ല. യേശു ഓടി അവൻ്റെ ബദാന്യ വീട്ടിൽ വന്നില്ല. എന്നാൽ നാറ്റം വെച്ചു എന്നറിഞ്ഞപ്പോൾ, അസ്ഥിയിൽ നിന്ന് മാംസം ഇളകി പുഴുവെടുത്ത് ദുർഗന്ധം ഭമിക്കുന്ന സമയമായപ്പോൾ, ഭവനത്തിൽ കരയുന്ന സഹോദരിമാരെ, മാർത്തയും മറിയയും ദൈവം ഓർത്തു. ഹൃദയം നുറുങ്ങി അവൾ കരഞ്ഞു. മാർത്തയും മറിയയും പറഞ്ഞു, നമുക്കിനി ആശ്രയം ആരുമില്ല, ഏക സഹോദരന് ലാസർ അവനും മരിച്ചുപോയി, ഇനി നമ്മളെങ്ങനെ ജീവിക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തും, ആരരി വാങ്ങിച്ചു തരും, ആര് പഞ്ചസാര വാങ്ങിച്ചു തരും, ആര് പുത്തൻ ഉടുപ്പ് വാങ്ങിച്ചു തരും, ആര് 10 പൈസ തരും, ആരുമില്ല. എന്നാൽ നുറുങ്ങിയ ഹൃദയത്തെ, തകർന്ന ഹൃദയത്തെ, മുറിഞ്ഞ ഹൃദയത്തെ ആശ്വസിപ്പിക്കാൻ യേശു സമീപസ്ഥനായി വന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ ഈ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ്, ഒരു വലിയ ക്വാളിറ്റിയാണ് കേട്ടോ, തൻ്റെ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ, വേദനിക്കുമ്പോൾ, ഹൃദയം നുറുങ്ങുമ്പോൾ, മനസ്സ് തകരുമ്പോൾ ഓടി വരും. ദാസൻ്റെ വീട്ടിൽ യേശു ഓടി വന്നു. അവിടെ കാണാൻ എങ്ങനെയാണ്, സഹോദരിമാരുടെ കരച്ചിൽ കണ്ടപ്പോൾ യേശു കണ്ണുനീർ വാർത്തു. ഓ, ഇത്ര നല്ലൊരു ദൈവം, കണ്ണുനീർ വാർത്ത യേശു, അവരുടെ കൂടെ കരഞ്ഞു. യേശു മനസ്സലിവുള്ളവനാണെന്ന് തെളിയിക്കുന്ന ഒരു പദമാണത്.
നീ ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോൾ, മനസ്സ് തകർന്നിരിക്കുമ്പോൾ എല്ലാം നഷ്ടമായി എന്ന് പറഞ്ഞ് മോർദ്ദേക്കയെ പോലെ ആ പടിവാതിക്ക ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദേ യേശു നിൻ്റെ അടുക്കൽ ഓടി വരും. ഞാൻ ഇന്ന് പകൽ ഈ യേശുവിനെ ഇങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? ഞാൻ നുറുങ്ങിയിരുന്നപ്പോഴും ഞാൻ കലങ്ങിയിരുന്നപ്പോഴും എൻ്റെ മനസ്സ് തകർന്നിരുന്നപ്പോഴും ഓടി വന്ന ഒരാളാണ് യേശു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്, ദൈവം സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. സമീപസ്ഥ വന്നിട്ട് നിന്നെ രക്ഷിക്കുന്നു. നിന്റെ മനസ്സ് ഉടഞ്ഞിരിക്കാൻ, തകർന്നിരിക്കാൻ ദൈവം അനുവദിക്കുകയില്ല. ഏതെങ്കിലും വിഷയത്തിൽ നീ മനസ്സ് തകർന്നിട്ടുണ്ടെങ്കിൽ നാളെ അതിൻ്റെ റിസൾട്ട് നിൻ്റെ വീട്ടിൽ സംഭവിക്കും, നിൻ്റെ ജോലിയിൽ സംഭവിക്കും, നിൻ്റെ ശുശ്രൂഷയിൽ സംഭവിക്കും. ഏതെങ്കിലും വിഷയത്തിൽ ആരെങ്കിലും നിൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, തകർന്ന് തരിപ്പണമാക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ദേ സമീപസ്ഥ നിൽക്കുന്ന യേശുവിൻ്റെ മുഖത്തേക്ക് നോക്ക്. അവൻ ഒരു നാളും നിന്നെ കൈവിടില്ല, ഒരു നാളും ഉപേക്ഷിക്കില്ല. ഈ യേശു പറഞ്ഞു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവി, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ വിളിച്ചു പറയുകയാണ്, ഈ ലോകത്തെ ജയിച്ച കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, മരണത്തെ ജയിച്ച, ശാപത്തെ ജയിച്ച, പാപത്തെ ജയിച്ച യേശു നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, നിൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയാലും നിൻ്റെ മനസ്സ് തകർന്നു പോയാലും രക്ഷിക്കാതെ ഇരിക്കയില്ല. അവൻ രക്ഷകനാണ്, അവൻ വീണ്ടെടുപ്പുകാരനാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പ്രിയ കൂടപ്പുറപ്പ് പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളേത് വിഷയത്തിലാണ് തകർന്നിന്ന് പകലിരിക്കുന്നത്? ഒരു നല്ല ജോലിക്ക് വേണ്ടിയാണോ? ഒരു വിവാഹം നടക്കാൻ വേണ്ടിയാണോ? പഠനം ഒന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയാണോ? ഓരോ ദിവസവും നിൻ്റെ പേരിൽ കൂടുന്ന കടഭാരങ്ങളുടെ വർദ്ധനവ് കണ്ടാണോ? നിൻ്റെ മാതാപിതാക്കൾ നിന്നെ ഉപേക്ഷിച്ചു, നിൻ്റെ സഹോദരങ്ങൾ നിന്നെ കൈവിട്ടു, അത് പറഞ്ഞാണോ നിൻ്റെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നത്? നിൻ്റെ മനസ്സെവിടെയാണ് തകർന്നത്? ആ തകർന്ന സ്ഥലം ദൈവത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കും. പ്രവാചക ശിഷ്യന്മാർ കാട്ടിൽ ജോർദാനിൽ മരം മുറിക്കാൻ പോയപ്പോൾ കോടാലി ഊരി വെള്ളത്തിൽ വീണു എന്ന് നമ്മൾ പുസ്തകത്തിൽ വായിക്കുന്നു. എന്നാൽ പ്രവാചകനെ ചൂണ്ടിക്കാണിച്ചു, ദൈവടെ ഞങ്ങൾ എൻ്റെ കോടാലി വീണത്. പ്രവാചകനൊരു മരത്തിൻ്റെ കൊമ്പൊടിച്ച് എറിഞ്ഞപ്പോൾ ആ ഇരുമ്പ് പൊങ്ങി വന്നെങ്കിൽ നീ എവിടെയാണ് തകർന്നു പോയത്? കർത്താവിനെ ചൂണ്ടിക്കാണിക്കുക. എവിടെയാണ് നിൻ്റെ ഹൃദയത്തിൽ മുറിവ് വന്നത്? കർത്താവിനെ ചൂണ്ടിക്കാണിക്കുക. കർത്താവ് വിശ്വസ്തനാണ്, നിന്നെ കൈവിടത്തില്ല, നിന്നെ ഉപേക്ഷിക്കത്തില്ല. ആര് കളഞ്ഞാലും, ആര് ഉപേക്ഷിച്ചാലും, ആര് ഓർത്തില്ലെങ്കിലും, ആര് നിന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിലും, നീറുന്ന ഹൃദയവുമായി, ഞുറുങ്ങിയ ഹൃദയവുമായി, തകർന്ന മനസ്സുമായി ദൈവസന്നിധിയിൽ ഇന്ന് പകൽ ഓടി വന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, എൻ്റെ യേശു നിന്നെ കൈവിടത്തില്ല, എൻ്റെ യേശു നിന്നെ ഉപേക്ഷിക്കത്തില്ല, എൻ്റെ യേശു നിനക്ക് തരാനുള്ള തരാതിരിക്കത്തില്ല, എൻ്റെ യേശു നിന്നോട് മൗനമായിരിക്കുകയില്ല. നിൻ്റെ അടുക്കൽ സമീപസ്ഥനായി നിന്ന് നിൻ്റെ ഹൃദയത്തിൻ്റെ ഞെരുക്കവും പ്രയാസവും കണ്ട് അതിനകത്തുനിന്ന് നിന്നെ രക്ഷിച്ചു പുറത്തു കൊണ്ടുവരാൻ ഈ യേശു ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, തകർന്നിരിക്കുന്നവരെ, ഹൃദയത്തിൽ മുറിവുള്ളവരെ, ഉണങ്ങാൻ നോക്കിയിട്ട് ഉണങ്ങാതെ തടിച്ചു കിടക്കുന്ന ചില വിഷയങ്ങളുടെ മുമ്പിൽ പതറി നിൽക്കുന്നവരെ, മനസ്സ് തകർന്ന്, ശരീരം തളർന്ന്, ഒരു വാക്കുപോലും പ്രതികരിക്കാൻ കഴിയാതെ വഴിയിൽ പകച്ചു നിൽക്കുന്നവരെ, യേശു സമീപത്തുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ആ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിന്ദിച്ചവരുടെ മുമ്പിൽ, മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ, നിനക്ക് അവകാശപ്പെട്ടതിനെ പിടിച്ചു പറിച്ചവരുടെ മുമ്പിൽ, തട്ടിയെടുത്തവരുടെ മുമ്പിൽ, 2022 ദൈവം നിന്നെ മാനിച്ചിരിക്കും. 2022 നിനക്ക് സ്വന്തമായ വീടും നന്മകളും ദൈവം തന്നിരിക്കും. 2022 നീ അറിയാത്ത പാന്താവിൽ കൂടെ ദൈവം നിന്നെ നടത്തിയിരിക്കും. 2022 തകർന്നുപോയ നിന്റെ ഹൃദയത്തെ ദൈവം യഥാസ്ഥാനപ്പെടുത്തും. ഈ വർഷം തന്നെ നിന്റെ മുറിവ് കർത്താവ് ഉണക്കും. വിശ്വസിക്ക്,
സമീപത്ത് നിൽക്കുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്ക്. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുഖത്ത് നോക്കി നീ വഴിയിൽ ക്ഷീണിച്ചു പോകാതെ തമ്പുരാൻ്റെ മുഖത്തേക്ക് നോക്ക്. വിളിച്ച ദൈവം വിശ്വസ്തനാ, അവനത് നിവർത്തിക്കും. പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്ക്. പിതാവേ, ഞങ്ങൾ ഈ സന്ദേശം കടന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ നുറുങ്ങിയിരുന്നപ്പോൾ, ഞങ്ങൾ തളർന്നിരുന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞ വചനത്തിനായി സ്തോത്രം. ഈ വർഷം ഞങ്ങളെ ആദരിക്കണം. ഞങ്ങളെ നിന്ദിച്ചവരുടെ, മാറ്റി നിർത്തിയവരുടെ, ഞങ്ങളുടെ അവകാശങ്ങളെ തട്ടിപ്പറിച്ചവരുടെ മുമ്പിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച ചില വാക്തത്വങ്ങളും ഞങ്ങൾ പ്രതീക്ഷിച്ച ചില നന്മകളും ഞങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത ദുഷ്ടശക്തിയുടെ കൂട്ടുചേരലിൻ്റെ നടുവിൽ ഞങ്ങളെ ദൈവം മാനിക്കണം. ഈ മക്കളെ മാനിക്കണം. ഇവരുടെ മുറിവ് കർത്താവ് ഉണക്കണം. തകർന്നിരിക്കുന്ന ഹൃദയത്തെ യഥാസ്ഥാനപ്പെടുത്തണം. ഒരു കാരണവശാലും എൻ്റെ പ്രേക്ഷകർ നശിച്ചു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. കർത്താവേ, ഇവരുടെ കൈക്ക് പിടിച്ചോണേ. ഇവരുടെ കുടുംബത്തെ ഉയർത്തണേ. ഇവരെവിടെയായാലും ഏത് രാജ്യത്തായാലും ഇവർ ക്ഷീണിച്ചു പോകല്ലേ. ഇവരുടെ വീട്ടിൽ നന്മയുണ്ടാകണേ. സ്വന്തമായ വീട് കൊടുക്കണേ, സ്വന്തമായി വസ്തു കൊടുക്കണേ, സ്വന്തമായി വാഹനം കൊടുക്കണേ, കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കണേ, മുടങ്ങിപ്പോയ പഠനം പൂർത്തിയാക്കണേ, ഫീസ് അടയ്ക്കാനുള്ള വഴി തുറക്കണേ, കടഭാരത്തെ മാറ്റിക്കൊടുക്കണേ. സ്വർഗമേ, തകർന്നിരിക്കുന്നവരാ എൻ്റെ മുമ്പിൽ, നുറുങ്ങിയിരിക്കുന്നവരാ എൻ്റെ മുമ്പിൽ, അവരെ ആശ്വസിപ്പിക്കണേ. സങ്കീർത്തനം 34:18 വായിക്കുന്ന പോലെ ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ രക്ഷിക്കുമെന്നുണ്ടല്ലോ. ഇവരെ രക്ഷിക്കണേ അപ്പാ. എൻ്റെ ഈ കൂട്ടു സഹോദരങ്ങളെ എൻ്റെ അപ്പച്ചൻ രക്ഷിക്കണമേ. അവരൊന്നും കൊണ്ട് ഭാരപ്പെടാൻ, ഒന്നും കൊണ്ട് നിരാശപ്പെടാൻ ഇനി അനുവദിക്കല്ലേ അപ്പാ. സ്വർഗത്തിലെ ദൈവൻ്റെ കാര്യമേറ്റെടുക്കണേ. ഞങ്ങൾക്ക് അങ്ങല്ലാതെ ആരുമില്ലപ്പാ. അങ്ങ് മാത്രമേ ഉള്ളപ്പാ, അങ്ങ് മാത്രമേ ഉള്ളപ്പാ, അങ്ങല്ലാതെ ആരുമില്ലപ്പാ. അങ്ങ് മാത്രം ഞങ്ങളെ അറിയുന്നുള്ളൂ. അങ്ങ് മാത്രമേ ഞങ്ങളുടെ അകമനുഷ്യനെ അറിയുന്നുള്ളൂ. ഞങ്ങളുടെ ഹൃദയം അറിയുന്നുള്ളൂ. ഞങ്ങളുടെ പരമാർത്ഥത അറിയുന്നുള്ളൂ. ഞങ്ങളുടെ ഇല്ലായ്മ അറിയുന്നവൻ, ഞങ്ങളുടെ പോരായ്മ അറിയുന്നവൻ അങ്ങ് മാത്രമാപ്പാ. ഇത്രയും നാളും ഞങ്ങൾ കർത്താവിനെ പ്രസംഗിച്ചു, പ്രാർത്ഥിച്ചു, ഞങ്ങൾ ഉപവസിച്ചു, ഞങ്ങൾ കരഞ്ഞു. പക്ഷെ ചില ഹൃദയ ഞെരുക്കങ്ങൾ, ചില ഒറ്റപ്പെടലുകൾ, വേദനകൾ, കണ്ണുനീരുകൾ ദൈവം അറിഞ്ഞിട്ട് ഈ ജനത്തെയും അടിയങ്ങളെയും ഇന്നു പകൽ രക്ഷിക്കണമേ. ഇന്നു പകൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങളെ ആക്കണമേ. ഈ മക്കളെ ആക്കണമേ. ഇന്നു പകൽ ഈ സന്ദേശം കേട്ട ഈ മക്കളെ ബലപ്പെടുത്തണേ. ആര് ക്ഷീണിച്ചു പോകരുത്. അവർക്ക് അവകാശപ്പെട്ടത് ദൈവർക്ക് കൊടുക്കണം. അമർത്തി കുലുക്കി കൊടുക്കണം. തലമുറകളെ ആദരിക്കണം. കുടുംബത്തെ മാനിക്കണം. ആരെങ്കിലും ഹൃദയം നുറുങ്ങി മുറിഞ്ഞ് വേദനയുമായി ഈ പകൽ ഈ സന്ദേശം കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങട്ടെ, അത് കരിഞ്ഞു പോകട്ടെ, അത് മാറിപ്പോകട്ടെ. ദൈവം അത്ഭുതം ചെയ്യട്ടെ. പിതാവേ, അവിടുത്തെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഭയപ്പെടേണ്ട, കർത്താവ് രക്ഷിക്കും. കർത്താവ് സമീപത്ത് ഉണ്ട്. ദൈവം വഴി തുറക്കും, ദൈവം വഴി തുറക്കും. ദൈവം മാനിക്കുമെന്നേ ധൈര്യമായിട്ടിരിക്കുക. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.